ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോമ്പുതറ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മുട്ട ബജിയുടെ റെസിപ്പിയാണ് കേട്ടോ. പൊള്ളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനാവശ്യമായിട്ട് 6 മുട്ട നന്നായിട്ട് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ മുട്ട ബജി എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. ഒരു പാത്രത്തിലോട്ട് ഞാൻ ഈ കരണ്ടിക്ക് 2 കരണ്ടി മൈദ മാവ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കടലമാവും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ട ബജിയൊക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലിതാ കുറച്ച് മാവുണ്ട് കേട്ടോ. ഇത് വെറുതെ തന്നെ നമുക്ക് എണ്ണയിലൊന്ന് സ്പൂൺ കൊണ്ട് കോരി നീട്ടി പൊരിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് നോമ്പ് തുറക്കാൻ വേണ്ടി അപ്പവും കടലക്കറിയാണ് റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ അതിലോട്ട് കുറച്ച് കടല ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതിൽ കൂടെ ഇട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് എണ്ണയിലൊന്ന് നീട്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസും കൂടെ വെച്ചിട്ടുള്ള സ്നാക്സും ഇവിടെ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മുട്ട ബജിയും നമ്മുടെ ഗ്രീൻ പീസ് ഇട്ടിട്ടുള്ള സ്നാക്സും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മൾ സമൂസ നമ്മൾ ഇടയില്ല കേട്ടോ, മാനൂരിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വെള്ളം ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ നാരങ്ങ സർബത്ത്, നമ്മളിത് ജ്യൂസാക്കി എടുത്തിരിക്കുന്ന പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ. പിന്നെ പള്ളിയിൽ നിന്ന് അതിൻ്റെ കഞ്ഞിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച മുട്ട ബജി, സമൂസ നമ്മൾ റെഡിയാക്കിയതല്ല, നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ബാക്കി ഐറ്റംസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.